സന്നിധാനത്തെ മലിനജല നിർമ്മാർജ്ജന പ്ലാന്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല. മലിനജലം കാട്ടിലേക്ക് ഒഴുക്കിവിടുകയാണ്. പ്ലാന്റിന്റെ നിർമ്മാണ ചെലവ്, പ്രവർത്തന കാര്യക്ഷമത എന്നിവയെക്കുറിച്ച് സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് അന്വേഷിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നീക്കം തുടങ്ങി. പ്രതിദിനം 5 ദശലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കുന്നതിന് ശേഷിയുള്ള പ്ലാന്റാണ് ശബരിമല സന്നിധാനത്ത് പണി പൂർത്തിയായത്. പരിസ്ഥിതിക്ക് കോട്ടം വരാത്ത തരത്തിൽ പൂർണ്ണമായും ജൈവസാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മലിനജലം ശുദ്ധീകരിക്കുകയായിരുന്നു ലക്ഷ്യം. കഴിഞ്ഞ വർഷം പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായി. എന്നാൽ അവസാനഘട്ടത്തിൽ ജലം പൂർണ്ണതോതിൽ ശുദ്ധീകരിച്ചുവിടുന്ന ഓസോൺ സംവിധാനം ഇനിയും പൂർത്തിയായില്ല. ഇപ്പോൾ ചെറിയ തോതിൽ ക്ലോറിൻ കടത്തിവിട്ടാണ് അവസാനഘട്ട പ്രവർത്തനം നടത്തുന്നത്. ഇതും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. ഡിസ്ഇൻഫെക്ഷൻ ശരിയാകുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതിന് ഇപ്പോൾ ഓസറൈസേഷൻ ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഒരു ഹൈപ്പോക്ലോറൈഡ് ഡോസർ ഫിക്സ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അരവണ പ്ലാന്റ്, ദേവസ്വം മെസ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലം പ്ലാന്റിന് സമീപത്തെ താൽക്കാലിക തടയണയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇത് പമ്പ് ചെയ്ത് പ്ലാന്റിൽ എത്തിക്കണമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിച്ചിരുന്നു. സ്ഥലത്ത് മലിനജലം പമ്പ് ചെയ്യാൻ മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നില്ല. മലിനജലം ടാങ്കിൽ നിന്ന് പുറത്തേക്ക് കവിഞ്ഞ് കാട്ടിലേക്ക് ഒഴുകുകയാണ്. മലിനജല നിർമ്മാർജ്ജന പ്ലാന്റിന്റെ നിർമ്മാണത്തിലെ അപാകത, പ്രവർത്തനം, നിർമ്മാണ ചെലവ് എന്നിവയെക്കുറിച്ച് വിദഗ്ധ സമിതിയെക്കൊണ്ട് അന്വേഷിപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നീക്കം തുടങ്ങി. വരും ദിവസങ്ങളിൽ ചേരുന്ന ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകാനാണ് സാധ്യത. ശബരിമല സന്നിധാനത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിലേക്ക് മലിനജലം എത്തിക്കുന്ന കുഴലുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ഇനിയും പൂർത്തിയായിട്ടില്ല. മലിനജല നിർമ്മാർജ്ജനം എന്ന് പൂർത്തിയാകുമെന്ന് പറയാൻ ആർക്കും കഴിയുന്നതുമില്ല. ശബരിമല സന്നിധാനത്ത് നിന്നും ദീപവും നായർക്കും കിഷോർ കോട്ടയ്ക്കുമൊപ്പം ഡി ബിനോയ്, ഏഷ്യാനെറ്റ് ന്യൂസ്.